ഒരിടവേളയ്ക്ക് ശേഷം വയനാട്ടിൽ വീണ്ടും കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. 32 ദിവസങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 30 March അവസാനമായിട്ട് രണ്ടു പേർക്ക് രോഗം സ്ഥിരീകരിച്ചത്. അതിനു മുൻപ് 26 രോഗം സ്ഥിരീകരിച്ച ആളടക്കം 3 നേരത്തെ തന്നെ ചികിത്സ പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. അവരിൽ 2 നിരീക്ഷണ കാലഘട്ടം അടക്കം പൂർത്തിയാക്കി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തിരുന്നു. ഏതായാലും 32 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് വീണ്ടും ഒരു കോവിഡ് രോഗി കൂടി ജില്ലയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇയാൾ മാനന്തവാടി താലൂക്കിൽ താമസിക്കുന്നയാളാണ്. 16 ഇയാൾ മദ്രാസിലേക്ക് വാഹനത്തിൽ പോവുകയും 26 തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. അന്ന് മുതൽ ജില്ലയിൽ ഹോം ക്വാറന്റീനിൽ കഴിയുന്ന ആളാണ്. അയാളോടൊപ്പം യാത്ര ചെയ്ത മറ്റ് 6 ഇവർ ആണ് ഈ രോഗിയുടെ പ്രൈമറി കോണ്ടാക്ട് ലിസ്റ്റിലുള്ളവർ. എന്നാൽ ഇദ്ദേഹം ഹോം ക്വാറന്റീനിൽ ആയതുകൊണ്ട് തന്നെ നിരീക്ഷണ കാലഘട്ടത്തിൽ ആരുമായും കാര്യമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ രോഗിയെക്കുറിച്ചും അയാളുടെ ആരോഗ്യ സംബന്ധമായിട്ടും അതുപോലെ തന്നെ ഇയാളുമായി സമ്പർക്കത്തിലേർപ്പെട്ട ഈ 6 മാത്രമാണ് നിരീക്ഷണ കാലയളവിൽ തുടരേണ്ടത്. അവരുടെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല. ഇയാൾ ജില്ലയ്ക്ക് ആശങ്ക ഉയർത്തുന്ന യാതൊരു തരത്തിലുള്ള പെരുമാറ്റങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അധികൃതർ അറിയിക്കുന്നത്. ഏതായാലും ഇന്നലെ കഴിഞ്ഞ ദിവസം വരെ, അല്ലെങ്കിൽ ഇന്ന് വരെ ഈ സമയം വരെ ഗ്രീൻ സോണിലായിരുന്നു എന്നാണ് അധികൃതർ അറിയിച്ചിരുന്നത്. എന്നാൽ ഇന്ന് മുഖ്യമന്ത്രി കൃത്യമായി വയനാട് ഓറഞ്ച് സോണിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു. അതിന് ആ ഓറഞ്ച് സോണിന് ബാധകമായിട്ടുള്ള എല്ലാ നിയന്ത്രണങ്ങളും ജില്ലയിൽ നിലവിൽ വന്നു കഴിഞ്ഞു. ഏതായാലും പൊതുഗതാഗത സംവിധാനങ്ങൾ ഉണ്ടായിരിക്കില്ല. ഞായറാഴ്ച പൂർണ്ണമായും ഗതാഗത സംവിധാനങ്ങൾ നിരത്തുകളിൽ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒരു മാസത്തോളം ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ ജില്ലയിൽ രോഗം സ്ഥിരീകരിക്കുമ്പോൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് അധികൃതർ ആവർത്തിക്കുന്നത്. കാരണം ഈ രോഗി നിലവിൽ ജില്ലയിലെ കൊറോണ ആശുപത്രിയായിട്ടുള്ള മാനന്തവാടി ജില്ലാ ആശുപത്രിയിൽ സുരക്ഷിതരാണ്, അവിടെ ചികിത്സയിലാണ്. കാര്യമായി ഇദ്ദേഹത്തോടൊപ്പം ആ സമയത്ത് യാത്ര ചെയ്തിരുന്ന ആളുകളിൽ 3 ഫലം ഇതിനോടകം നെഗറ്റീവായി വന്നു കഴിഞ്ഞു. ഇനി 3 ഫലമാണ് ലഭിക്കാനുള്ളതെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. പേടിക്കേണ്ട സാഹചര്യമില്ല എന്ന് തന്നെ ആവർത്തിക്കുന്നു. ഏതായാലും കഴിഞ്ഞ ആഴ്ച 304 റാൻഡം സാമ്പിളുകളാണ് ജില്ലയിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഇതിൽ ഭൂരിഭാഗവും ഇപ്പോൾ നെഗറ്റീവ് റിസൾട്ട് വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സമൂഹത്തിന്റെ നിരവധി മേഖലകളിൽ ഇടപെട്ട ജോലി ചെയ്തിരുന്ന ആളുകൾ, പൊതുജന ആരോഗ്യ പ്രവർത്തകർ, പോലീസുകാർ, മാധ്യമപ്രവർത്തകർ, ഇവരുടെയെല്ലാം സാമ്പിൾ എടുത്തുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ജില്ലയിൽ രോഗത്തിന്റെ സമൂഹ വ്യാപന സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുന്ന ഒരു രീതിയിൽ എടുത്ത സാമ്പിളാണ് ഇദ്ദേഹത്തിൻ്റെതും. അതും ഇപ്പോൾ പോസിറ്റീവായിരിക്കുന്നു. ഇത്തരത്തിൽ ഒളിഞ്ഞുകിടക്കുന്ന ഏതെങ്കിലും തരത്തിൽ പോസിറ്റീവായിട്ടുള്ള രോഗികളുണ്ടോ എന്നതിന് അവരെ കണ്ടെത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ റാൻഡം സാമ്പിൾ ശേഖരിക്കാൻ അധികൃതർ തയ്യാറായിരിക്കുന്നത്. അത്തരത്തിൽ ആ ഒരു സാമ്പിൾ ചെക്കിംഗ് ഇപ്പോൾ ഫലപ്രദമായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇദ്ദേഹം പോസിറ്റീവാണ് എന്ന് കണ്ടെത്തിയതിലൂടെ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ റാൻഡം സാമ്പിൾ ശേഖരിക്കുന്നത് അതിൻ്റെ പരിശോധനയും മറ്റും ഊർജിതമാക്കുകയും ഒപ്പം ജില്ലയിൽ നിയന്ത്രണങ്ങളും കർശനമായി തുടരുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നു.